सिरियल देखते बो मो बो कहला लुआ लुगा थिले पकेले भल है नुआ लुगा काई नुआ लुगा हटा दे कर ला अम्मा പറഞ്ഞ നല്ല തുണി ഉണ്ടെങ്കിൽ പുതിയ തുണി അതിന് ചെയ്ത് നല്ലാവും അപ്പോൾ പുതിയ തുണി എവിടെ വരും ആ പുതിയ തുണി വേണം ആ പുതിയ തുണി വേണം പക്ഷേ നമ്മൾ യൂസ് ചെയ്ത് അത് നല്ലതായിരുന്നു കളി ഗണേശ നൈറ്റ് दी करडियो जूम कर ഭാഗ്യം നമുക്ക് കാണാൻ ഭാഗ്യം കാണാൻ ഭാഗ്യം ഞാൻ ആദ്യം കണ്ട് ഞാൻ ഗൗരിലെ പറഞ്ഞു ഇത് ആരെവിടെ പ്രോബ്ലം ആവും കണ്ട കൈ പാപ്പണം ഭാഗ്യം ആ ഇവിടെ വാ